അസ്സലാമലൈക്കും ഹായ്. അപ്പോൾ ഇന്ന് നമ്മളുടെ കൂടെ പുതിയൊരാൾ കേട്ടോ വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഏകദേശം വീഡിയോ എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണും. ആലിയ എനിക്ക് മേക്കപ്പ് ചെയ്ത് തരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഫണ്ട് അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ആരും സീരിയസ് ആയിട്ട് എടുക്കണ്ട. കൊച്ചിനെ വെച്ചിട്ട് ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്നു, കൊച്ചിനെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നു, അങ്ങനെയൊന്നും കരുതണ്ട കേട്ടോ. കാരണം ഞാനിവിടെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ വന്നിട്ട് ഉമ്മച്ചി എന്താ ഉമ്മി വീഡിയോ എടുക്കാം, അതേപോലെ ഞാനെന്തെങ്കിലും എന്താ പറയുക, ഞാനിങ്ങനെ അസ്സലാമലൈക്കും ഹായ് ഗൈസ് ഇങ്ങനെ എടുക്കല്ലോ, ഇൻട്രോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കുമല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് അവൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഒരു കളിക്കുന്ന ഫോൺ കേട്ടോ, ഒരു ടോയ് ഫോൺ ഉണ്ട്. അത് വെച്ചിട്ട് അവൾ അതേപോലെ വെച്ചിട്ട് ഹായ് ഗൈസ് അസ്സലാമലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അവൾക്ക് മേക്കപ്പ് ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്യുന്നത് കാണാനും മേക്കപ്പ് വീഡിയോസ് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവേ. അപ്പം കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് ഇതേപോലെ ഒരു ഡെപ്പയിൽ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോ പ്രോഡക്റ്റ് അവളടുത്ത് പറയും, അവൾ അതെനിക്ക് എടുത്ത് ചെയ്തു തരും. ഓക്കെ, സ്റ്റാർട്ട് കൊണ്ടുപോകും. ഓക്കെ, അപ്പം ഫസ്റ്റ് കോമ്പാക്ട് പൗഡർ ഇട്. ഓക്കെ, അപ്പം ഇതാ കോമ്പാക്ട് പൗഡർ ഇട്ടുണ്ട്. ഇനി ബ്രഷ് ഇട്. ഓക്കെ, അപ്പം ബ്രഷും കോമ്പാക്ട് പൗഡർ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പം ഇത് തുറന്നു കൊടുക്കാം. ഇത് ഉമ്മച്ചിക്ക് ഇട്ട് തരണം. ഉമ്മച്ചി പിടിച്ചു തരാം. മോനിട്ടാ കുറച്ചുകൂടെ നെറ്റിയിലൊന്നും ഇട്ടില്ല. നെറ്റിയിൽ കുറച്ചുകൂടെ ഓക്കെ. അപ്പം അത് നമ്മൾക്ക് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് ഐബ്രോ എഴുതിയാലോ? ഐബ്രോ പെൻസിൽ ഇട്. യെസ്, അപ്പം ദാ ഐബ്രോ പെൻസിലും എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഐബ്രോ എഴുതിട്ടാ. നല്ലപോലെ എഴുതാ. ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. എന്തോ സൗണ്ട് കേൾക്കാം. ഇപ്പുറത്തേക്ക് നിൽക്കാം. ഓക്കെ, ഇനി കാജലിട്. കാജല് ഓക്കെ. അപ്പം അവള് ഇതാ കാജൽ എടുത്തിട്ടുണ്ട്. കണ്ണെഴുത്താ. ഓക്കെ, അപ്പം കാജലും എഴുതി തന്നിട്ടുണ്ട്. അപ്പം അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി എന്താ? അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? ആ പെൻസിൽ കാജലിന്റെ കൂടെ ഇതേപോലെ ഒരു കാജൽ ഇട്ടിട്ട് ഇതും അവൾക്ക് അറിയാം. അപ്പൊ എടുത്തത് പെൻസിൽ കാജൽ. അപ്പൊ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി മസ്കാര എടുത്തതാ. ഇത് മസ്കാര ഇട്ടതാ. ഓക്കെ, അപ്പം മസ്കാര ഇട്ട് ആകെ കുളമാക്കിയിട്ടുണ്ടോ. ഇനി എന്താ? ഇതെന്താ പേര്? ഇതിന്റെ പേരെന്താ? ലിപ്സ്റ്റിക്ക്. അത്രേ ഉള്ളൂ. ഇത് ഇട്ട് തന്നെ അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ ആലിയ ചെയ്ത് തന്ന മേക്കപ്പ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിക്കാം അവരോട്. ചോദ്യര് ഇഷ്ടപ്പെട്ടോ? ചോദ്യര് ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അപ്പൊ ലൈക്ക്, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഫണ്ണായിട്ട് മാത്രം കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും. ബൈ. See you. Take care. Bye. Good night. Okay, അപ്പൊ ഫ്ലൈങ് കിസ് കൊടുത്തരാം എല്ലാവർക്കും. ഓക്കെ, ബൈ.